ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുഴലപ്പമാണ്. അപ്പോൾ കുഴലപ്പം എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ ചായയും ഈ കുഴലപ്പം കൂടി കഴിക്കാനായിട്ട് വളരെ രുചിയാണ് കേട്ടോ. കണ്ടില്ല, നല്ല കറുമുറ കടിച്ച് കഴിക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കണം നോക്കാം. കുഴലപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് വറുത്തരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. 2 കപ്പ് അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ നൈസായിട്ടുള്ള വറുത്തരിപ്പൊടി എടുത്തിരിക്കണം. ഇനി ആദ്യം ചെയ്യേണ്ടത് നാളികേരം ഒന്ന് അരയ്ക്കുക വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 3/4 കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. അര തൊട്ടിട്ട് 3/4 കപ്പ് മതി കേട്ടോ. 2 കപ്പ് അരിപ്പൊടിയിലേക്ക് അത്രയേ ആവശ്യമുള്ളൂ നാളികേരം. പിന്നെ ഈ നാളികേരത്തിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം, 10 ചെറിയ വെളുത്തുള്ളി, ഒരു ചെറിയ ചുവന്നുള്ളി 10 എണ്ണം, 1 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി അരച്ചെടുത്തേക്കാം. നാളികേരം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിക്ക് ആവശ്യമുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. ഒരു പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് നമ്മൾ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, വറുത്തരിപ്പൊടി. ഇതിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ ചുവന്നുള്ളിയുടെ കൂട്ടുണ്ടല്ലോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് കുഴലപ്പത്തിന് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അടച്ചു വെച്ച് തിളപ്പിച്ചെടുത്തേക്കാം കേട്ടോ. വെള്ളം നന്നായി വെട്ടി തിളച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ 2 ഐറ്റം കൂടി അതിൽ ചേർക്കണത്. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള കുഴലപ്പം നമുക്ക് കിട്ടുക. നമ്മൾ വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. വെള്ളം നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം. 2 കപ്പ് വറുത്തരിപ്പൊടിയാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇളക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളവും പൊടിയൊക്കെ ഒരുമിച്ച് ചേരണം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. 2.5 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തുണ്ടായിരുന്നത്. 2 കപ്പ് അരിപ്പൊടിക്ക് 2.5 കപ്പ് കറക്റ്റ് പാകമാണ്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഒന്ന് ജസ്റ്റ് ചൂടാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉഴുന്നുപൊടിയാണ്. ഞാൻ കഴുകി ഉണക്കിയെടുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള ഉഴുന്നാണ് കേട്ടോ. ആ ഉഴുന്നിൻ്റെ പൊടിയാണ്. ഇതൊരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി കുഴച്ചെടുക്കാം. എന്നിട്ട് കുഴയ്ക്കുമ്പോൾ കയ്യിൽ എണ്ണ തൊടാം കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് കുഴയ്ക്കണത്. ചൂടുണ്ടാവും, അത് നോക്കിയിട്ട് നമ്മൾ കുഴയ്ക്കും. പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് കൈ പിടിക്കാം കേട്ടോ, ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം കൂടാതെ നോക്കണം കേട്ടോ. കൈയിൻ്റെ ചൂട് മാത്രമാണ് കുറയ്ക്കേണ്ടത്, ഇതിലേക്ക് വെള്ളം കൂടാൻ പാടില്ല. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ടയുടെ വെള്ളയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കാം. ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കേക്കിലൊക്കെ ചെയ്യണ പോലെ തന്നെ ഇതിൻ്റെ മഞ്ഞ മാറ്റണം, വെള്ളം മാത്രം നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇത് നന്നായി പതപ്പിച്ചെടുക്കാം. ഒരു എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ എഗ് ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. നന്നായി പതപ്പിച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുത്തേക്കാം. അപ്പോൾ വിടർത്തിയിടണം. ചെറിയ ചൂടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടിക്കോട്ടെ കേട്ടോ. നല്ലോണം കുഴയ്ക്കാം. 2 കപ്പ് അരിപ്പൊടിക്ക് 1 മുട്ടയുടെ വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒരുപാട് ചേർക്കരുത്.
നല്ലോണം കുഴച്ചെടുക്കാം. ഇത് എനിക്കൊരു ചേച്ചി പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ, ഉഴുന്ന് പൊടി ചേർക്കണതൊക്കെ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പോൾ കുഴച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുഴലപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കണം. ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ഉരുളകളാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഇതേപോലെ എടുത്തേക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ തൊടാം കേട്ടോ. എന്നിട്ടാണ് നമ്മളിങ്ങനെ ഉരുളകളാക്കി എടുക്കുന്നത്. ഇതേപോലെ ഉരുളകളാക്കി എടുക്കാം. ചെറിയ ഉരുളകളാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുഴലപ്പത്തിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഈ കുഴലപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കാൻ വയ്ക്കാം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുഴലപ്പം ഉണ്ടാക്കിയെടുക്കാം. കുഴലപ്പം ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ മൊമോസൊക്കെ ഉണ്ടാക്കാനും ചെറിയ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ചപ്പാത്തി പ്രസ്സിലും അതേപോലെ നമ്മുടെ ചപ്പാത്തി പരത്തണ പോലെയൊക്കെ ചെയ്തു. എനിക്കത് അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു മെത്തേഡാണിത്. പക്ഷേ കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മുടെ ചെറിയ കുഴലപ്പമാണ് കേട്ടോ ചെയ്യുന്നത്, വലിയ കുഴലപ്പമല്ല, ചെറിയ കുഴലപ്പം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് എണ്ണ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം എണ്ണ ഇവിടെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക, ഇവിടെയും പുരട്ടുക, എന്നിട്ട് ഓരോ ബോളായിട്ട് എടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ പത്തിരി പോലെ കിട്ടും. അതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എടുക്കുക, ഇത് വയ്ക്കുക. നൈസാക്കണമെങ്കിൽ ഒന്നുകൂടി നൈസാക്കി എടുക്കാം കേട്ടോ. ഒരു 5 എണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യണുള്ളൂ. ഒരു 5 എണ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൽ എണ്ണ പുരട്ടി കൊടുക്കാം. ആക്കി എടുത്ത് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് ഇങ്ങോട്ട് എടുക്കാം. അതേപോലെ തന്നെ അടുത്തതെടുത്ത് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇങ്ങോട്ട് ചുരുട്ടിയെടുക്കുക. ഷേപ്പ് അത്ര ഭംഗിയായിട്ട് വരില്ല, പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാമല്ലോ. ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ചെറിയ കുഴലപ്പം കുറച്ചുണ്ടാക്കി വരുമ്പോഴേക്കും അത് ശരിയായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഈ കുഴലപ്പം ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ എല്ലാ കുഴലപ്പും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ലെവലിൽ വെക്കാൻ നല്ലത് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പുറമെ മൊരിയും ഉള്ളിൽ വേവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ലെവലിൽ നമ്മൾ ഫ്ലെയിം ഇടുക നല്ലത്. എണ്ണ തിളച്ചതിൻ്റെ ശേഷം ഒരു സൈഡായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തേക്കാം. ഇത് ഓടിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്. നമ്മൾ ഉരുളിയിൽ ഉണ്ടാക്കണ അതേ എഫക്റ്റ് തന്നെയാണ് കേട്ടോ ഇതിൽ കിട്ടുക. നല്ല മണമാണ്. ജീരകവും വെളുത്തുള്ളിയും അതിൻ്റെയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം നല്ല വീട് മൊത്തം നമ്മൾ പെരുന്നാളിനൊക്കെ നാട്ടിൽ ചെന്ന പോലത്തെ മണമാണ്. പെരുന്നാൾ സമയത്താണല്ലോ അച്ചപ്പം കുഴലപ്പം സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക, ക്രിസ്മസ് പെരുന്നാൾ സമയത്തൊക്കെ. അതേപോലത്തെ നല്ല മണമാണ്. ഷേപ്പൊന്ന് റെഡിയാക്കി എടുക്കാണ്ട് ചിലവർക്കൊക്കെ നല്ല ഷേപ്പാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാം. എനിക്കൊന്ന് ശരിയായി വരാനുണ്ട്. പക്ഷേ ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. പിന്നെ ചപ്പാത്തി പ്രസ്സിൽ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ, നമ്മുടെ പൂരി ബേക്കറിലൊക്കെ ചെയ്യണവർക്ക്. പിന്നെ ഇപ്പോൾ ഇങ്ങനെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ കുഴലപ്പം ഉണ്ടാക്കണ അച്ചൊക്കെ. ഇതായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുത്തേക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. നല്ല ഷേപ്പിലൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ. പിന്നെ ഈ എണ്ണപ്പലഹാരങ്ങൾ ഒരു പൊടി പിന്നിലേക്ക് നമ്മൾ മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടി മൂത്ത് വരും. ഈ എണ്ണ ചൂടാണല്ലോ, അപ്പോൾ ഇരിക്കുമ്പോൾ ഒന്നുകൂടി കളർ കിട്ടും കേട്ടോ. നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. അല്ലാതെ ഇതേപോലെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കുഴലപ്പൊക്കെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ നമ്മുടെ ജിമ്മൂസ് വേൾഡിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യട്ടാ. ഷേപ്പിലൊന്നല്ല കാര്യം, ടേസ്റ്റ് ബേസ് അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് തുടങ്ങണം കേട്ടോ. ഓക്കേ.